ഒരു നാരഞ്ചിമ്മനെ കിട്ടിയിട്ടുണ്ട് ജോഷ് ചേട്ടന്. അടിപൊളി സാധനമാണ്. ഇത് നമ്മളുടെ കെട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ ആണ്. ഇത് ഭംഗിയുണ്ട കെട്ടിൻ്റെ ആ ഒരു മനോഹാരിതയാണ്. വേറെ ഒരു ഫിലോമിനെ കിട്ടിയിട്ടുണ്ട്. നല്ല മുഴുത്ത സാധനം, 500 ഗ്രാംസ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ബാക്ക് വാട്ടേഴ്സ് ആണ്. അതൊക്കെ ആട്ടിപ്പൊളിയണ്ട. നമ്മൾ ഈ യാദൃശ്യമായിട്ടാണ് ഇങ്ങനെ വന്നത്. ഒരു ഫിഷിങ് ചെയ്യാം, കറിയൊന്നുമില്ല. പെട്ടെന്നൊരു ഐഡിയയിൽ 10 മിനിറ്റ് കൊണ്ട് പുള്ളി വലയിട്ടെന്നുള്ളതാണ്. അപാരമായ കഴിവുള്ളൊരു മനുഷ്യനാണ് പുള്ളി. വേറൊരു മീനെ കിട്ടിയിട്ടുണ്ട്, എന്താണെന്നൊരു പിടുത്തമില്ല. ഫിലോമിന ചേർത്ത് അത് ഇവിടെ തന്നെ ബ്രീഡായേക്കണാണ് സംഭവം. ഇവർ ഒരു വർഷം മുമ്പ് ഇതുപോലെ തന്നെ കുറേ മീനുകളൊക്കെ ഇട്ടായിരുന്നു. പിന്നെ കുറച്ച് നഷ്ടമൊക്കെ ഇവർക്ക് വന്നായിരുന്നു. കുറേയൊക്കെ പോയി, സാധനങ്ങളൊക്കെ പോയി. ഇപ്പം രണ്ടാമതും ഇപ്പോൾ വീണ്ടും പിടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. നീട്ട് വലയെന്ന് പറയും. ഇങ്ങനെ കണ്ടോ, നീണ്ട് കിടക്കണ, നീണ്ട് നിവർന്ന് കിടക്കണതാണ്. 3 വല കൂട്ടിയെന്നാണ് പുള്ളി പറഞ്ഞത്. ഇത് പുള്ളി തന്നെ നെയ്തുണ്ടാക്കിയാണ്. പുള്ളി അങ്ങനെ അപാരമായ ഒരു കഴിവുള്ളൊരു മനുഷ്യനാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഈ 2 പേര് ചെയ്യുന്ന പണിയാണ്. പുള്ളി ഇത് പുള്ളിയുടെ കഴിവ് കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യണം. ഇതാ അടുത്ത മീനെ കിട്ടി പുള്ളിക്ക്. വലിയ മീനാണ് അത്യാവശ്യം. പുള്ളി അത് എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണേ. അടിപൊളി സാധനം. രണ്ടാമത്തെ മീൻ ചെമ്മീൻ. ഇവിടെ മണിയുടെ പാട്ടൊക്കെയാണ്. ഇവിടെ നമ്മുടെ 2020 സ്ഥാനാർത്ഥിയിട്ടാണ്. അടിപൊളി, സൂപ്പർ. ഇത് അടുത്ത മീൻ. ഇന്നത്തെ ക്യാച്ചിങ് വലിയ മോശമില്ല. ഇന്നലെ ഞങ്ങൾക്ക് 2 ബോക്സ് നിറച്ച് കിട്ടിയതാണ്. ഇന്നിപ്പോൾ 1 ബോക്സേ കിട്ടിയുള്ളൂ. കുഴപ്പമില്ല, ഓരോ ലക്ക് പോലെ ഇരിക്കുമല്ലോ, അതാണ് സംഭവം. എക്സ്പോർട്ടിങ് മീനുകളാണ് ഇതൊക്കെ. മെയിനായിട്ട് ഇത് ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്കാണ് കയറ്റി വിടുന്നത്. ഇവിടെ നിന്ന് മീനുകളൊക്കെ നല്ല ടേസ്റ്റ് മീനാണ് സംഭവം. ഗിഫ്റ്റ് പിലോപ്പി എന്ന് പറഞ്ഞാൽ അടുത്ത പിലോപ്പി. പുള്ളി ഇന്ന് നല്ലൊരു സന്തോഷത്തിലാണ്. പുള്ളിയുടെ ബോട്ടൊക്കെ ഇറങ്ങിയ ദിവസമാണ്. യമഹയുടെ എൻജിൻ വെച്ചിട്ടുള്ള ബോട്ടാണ്. അപ്പോൾ അത് ഞങ്ങൾ റിപ്പയറിന് കയറ്റിയൊക്കെയാണ്. ഒരു മെയിൻ്റനൻസ് ചെറിയ പണിയൊക്കെ ഉണ്ട്. പുതിയ വഞ്ചിയാകുമ്പോൾ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, കടലിറങ്ങണ്ടല്ലേ. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണേ, വഞ്ചി ഡോക്ടർ. പുള്ളി അത് കൈകാര്യം ചെയ്യുന്ന ടെക്നിക്കൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കണം. കണ്ട, അതാണ് അതിൻ്റെ രീതി. കണ്ട, ഇങ്ങനെയാണ് അത് ചെയ്യണത്. അടിപൊളി മീനുകൾ കിട്ടിയത്.